എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അജിത്. ഇന്ന് രണ്ട് ബ്രഹ്മാണ്ട സിനിമകളുടെ റിലീസായിരുന്നു. ഒന്ന് നമ്മുടെ ദളപതി വിജയുടെ വാരിസും, രണ്ടാമത്തത് തല അജിത് കുമാറിൻ്റെ തുനിവും. ഞാൻ ആദ്യം തുനിവ് കാണണമെന്ന് കരുതിയാണിരുന്നത്, രണ്ടാമത് വാരിസ് കാണാം എന്ന് കരുതിയാണിരുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ബീസ്റ്റിന് പോയി അനുഭവം ഉള്ളതുകൊണ്ട് വീണ്ടും പോയി വിജയ് സിനിമക്ക് തലവെക്കണ്ട എന്ന് കരുതി ഇരിക്കുമായിരുന്നു. എനിവേ തുനിവ് കണ്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ഈ സിനിമ എങ്ങനെയെങ്കിലും കണ്ടു തീർക്കണമല്ലോ എന്ന് ഓർത്തിട്ട് വാരിസിന് വെച്ച 150 രൂപക്ക് പോപ്കോൺ മേടിച്ചു തിന്നാണ് ഈ തുനിവ് മൊത്തം ഞാൻ കണ്ടു തീർത്തത്. അപ്പം ഇന്ന് ഇനി വാരിസ് കാണലുണ്ടാവില്ല. ഇനി അർജൻറ്റായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഇന്ന് തന്നെ പോയി സിനിമ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഗൂഗിൾ പേ നമ്പറിലേക്ക് ടിക്കറ്റ് പൈസയും ഒരു പാക്കറ്റ് പോപ്കോണിൻ്റെ പൈസയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് തന്നെ വാരിസും പോയി കാണുന്നതാണ്. അത്ര എനിക്ക് ഈ രണ്ട് സിനിമയെ കുറിച്ചൊന്നും പറയാനുള്ളൂ. ഡീറ്റെയിലായിട്ട് തുനിവിൻ്റെ റിവ്യൂയിലേക്ക് വന്നു കഴിഞ്ഞാൽ, പെർഫോമൻസ് തല അജിത്ത് സെയിം എല്ലാ സിനിമകളിലെ പോലെ അദ്ദേഹത്തിൻ്റെ കുറേ സ്വന്തമായിട്ടുള്ള മാനറിസങ്ങൾ, അദ്ദേഹത്തിൻ്റെ വെളുത്ത താടി, വെളുത്ത തലമുടി, വെളുത്ത ഷർട്ടും പാൻറ്റും ഇതൊക്കെ വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സെയിം ആറ്റിറ്റ്യൂഡ്, കാര്യങ്ങൾ, സംഭവങ്ങൾ, ചിരി, ഇതൊക്കെയാണ് ഫസ്റ്റ് ഹാഫ് മൊത്തം. അതിനൊപ്പം നമ്മുടെ മലയാളത്തിൽ നിന്ന് മഞ്ജു വാര്യർ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. മൊത്തത്തിൽ സിനിമയിൽ സ്ക്രീൻ പ്രസൻസ് കുറവാണ് അവർക്ക്, എന്നാലും വരുന്ന സീൻസിലൊക്കെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ BGM ഓക്കെയാണ്, ഓൾറെഡി ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ആ സിനിമ കഴിയുന്നത് വരെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് തന്നെ കണ്ടിരിക്കാൻ പറ്റിയ BGM ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ 200 കോടി ബഡ്ജറ്റിലുള്ള പടമാണ്. 200 കോടിക്കും ഇതിൽ സെറ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സെറ്റാണ് സിനിമ മൊത്തത്തിൽ ഉടനീളം കാണുന്നത്. നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കംപ്ലീറ്റ് സെറ്റും ഗ്രാഫിക്സൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പരിപാടിയാണ്. വലിയ ഏരിയ ഒന്നും കാണിക്കുന്നില്ല സിനിമയിൽ. മൊത്തം ആ ഒരു സെറ്റിൽ തന്നെയുള്ള പരിപാടികളാണ് മൊത്തം കാണിച്ചു പോകുന്നത്. പിന്നെ നേരത്തെ കഥാപാത്രത്തിൻ്റെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ പറയേണ്ടതായിരുന്നു. ഇതിലൊരു ട്രാൻസ്ജെൻഡർ കഥാപാത്രമൊക്കെ ഇടക്ക് വരുന്നുണ്ട്. അതൊക്കെ എന്തിനു വരുന്നു? എനിവേ, ഇപ്പോഴും തമിഴ്നാട്ടിൽ ഈ വക റെപ്രസെൻറ്റേഷൻ ഒന്നും യാതൊരു മാറ്റവും ഇല്ല എന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയായിരിക്കാം അതുപോലൊരു കഥാപാത്രത്തിന് ഇതിൻ്റെ തിരക്കഥാകൃത്തായിട്ടുള്ള H. വിനോദ്, തിരക്കഥാകൃത്തും സംവിധായകനും ആയിട്ടുള്ള H. വിനോദ് എഴുതി ചേർത്തതെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ, എനിക്ക് അത് എന്ത് കാര്യത്തിന് അങ്ങനെ കഥാപാത്രം അതിൽ വന്നു എന്ന് എനിക്കറിയില്ല. പിന്നെ പറയുവാണെന്നുണ്ടെങ്കിൽ ഇതിലെ വില്ലനും നായകനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്, അവരെന്തുകൊണ്ട് ശത്രുക്കളാവുന്നു, എന്തിനു വില്ലൻ്റെ ബാങ്കിലേക്ക് നായകൻ വരുന്നു എന്നൊക്കെയുള്ള സംഭവങ്ങളിലേക്ക് കണക്ഷൻ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം സാധാരണ രീതിയിൽ പണ്ട് അച്ഛനെ തകർത്ത് പണക്കാരനായ ബാങ്ക് മാനേജറെ തകർക്കാനായിട്ട് അല്ലെങ്കിൽ ബാങ്ക് ഓണർ തകർക്കാനായിട്ട് പകരം വീട്ടാൻ വരുന്ന മകൻ, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ് സാധാരണ തമിഴ് സിനിമയിൽ നമ്മൾ കാണുന്നത്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ഇതിൽ ചെയ്തിട്ടുണ്ട്. നല്ല രീതി മീൻസ് അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്, സ്ഥിരം തമിഴ് സിനിമകളിൽ കാണുന്ന നമ്മളാരും ശ്രദ്ധിക്കാത്ത കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് അവർ ഭയങ്കര എക്സാജറേറ്റ് ചെയ്ത് കാണിക്കാറുണ്ട്. ഈവൻ ഒരു സിനിമയിലെ ഫഹദ് ഫാസിലൊക്കെ അഭിനയിച്ച സിനിമയാണ്, ശിവകാർത്തികേയനൊക്കെ അഭിനയിച്ച ഒരു സിനിമയാണ് സിനിമയുടെ പേര് പറഞ്ഞത്. അതിൽ ഈ ജങ്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കുട്ടികൾക്ക് ക്യാൻസർ പോലെയുള്ള സംഭവങ്ങൾ വരുന്നതിനൊക്കെ എതിരെ അങ്ങനെ കുറേ ഒരു സിനിമ ഉണ്ടല്ലോ, സിനിമയുടെ പേര് മറന്നുപോയി. അപ്പോൾ അതുപോലത്തേക്ക് ഒരു വിഷയം, അതായത് നമ്മളാരും ശ്രദ്ധിക്കാത്ത എന്നാൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടിയിരിക്കുന്ന പല വിഷയങ്ങളും തമിഴ് സിനിമകളിൽ ഇങ്ങനെ വരാറുണ്ട്. പല മെയിൻ സിനിമകളിലും അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയം ഈ സിനിമയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് ഭയങ്കരമായിട്ട് എക്സാജറേറ്റ് ചെയ്താണ് കാണിക്കണമെന്നുണ്ടെങ്കിലും അത് റെലവൻ്റ് ആണ്. അത് എല്ലാവരും കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് സിനിമയിൽ കാണിക്കുന്നത്. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ സ്ഥിരം എന്താണ് നമുക്ക് ക്ലൈമാക്സിൽ എന്തായിരിക്കും സംഭവിക്കണമെന്നും എല്ലാം വളരെ പ്രിഡിക്റ്റബിൾ ആണല്ലോ. നമ്മൾ കൂടുതൽ അതിവായനയുടെയൊന്നും ആവശ്യമില്ല. എന്താണോ നമ്മൾ മനസ്സിൽ കരുതുന്നത് അതൊക്കെ തന്നെ ആയിരിക്കും ഇതുപോലുള്ള മാസ് സിനിമകളുടെ ക്ലൈമാക്സിലും സംഭവിക്കാൻ പോകുന്നത്. അതൊക്കെ തന്നെ കൃത്യമായിട്ട് സംഭവിക്കുന്നുണ്ട്. അത്രയൊക്കെയാണ് ഈ സിനിമയെ കുറിച്ചിട്ട് പറയാനുള്ളൂ. നിങ്ങൾ ഈ ടിപ്പിക്കൽ തമിഴ് സിനിമ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെയൊക്കെ പോയി തിയേറ്ററിലിരുന്ന് കാണാം, അല്ലെങ്കിൽ കുറച്ച് വലിയ കത്തികളൊന്നും അത്ര നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, അതൊക്കെ ഇരുന്ന് കണ്ടിരിക്കാം എന്നുള്ള ഒരു മൂഡുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഈ തുനിവ്.
അത് തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് ഞാൻ നിർബന്ധമൊന്നും പറയുന്നില്ല, ഇനി ഒ ടി ടി വന്നിട്ട് കണ്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ തിയേറ്ററിൽ ഇറക്കിയ പടമാണല്ലോ, തിയേറ്ററിൽ തന്നെയാണല്ലോ പോയിരുന്നു കാണുന്നത്. അപ്പം ഇനിയും അത്ര എനിക്ക് സിനിമേനെ കുറിച്ചിട്ട് പറയാനുള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. Thank you so much.